Shreeja's Kitchen. ഞാൻ കിച്ചു പ്രവീൺ. ഹായ്, ഞാൻ ശ്രീജ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാം കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ആലു പൊറോട്ടയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കുക. സ്പെഷ്യൽ ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചിക്കൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംബു കനൽ ചിക്കൻ. അപ്പോൾ നമുക്ക് ആ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയാലോ? പാചകമല്ല. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഡിഷാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ബാംബു കനൽ ചിക്കൻ എന്നാണ് നമ്മൾ ഇതിനിട്ടേക്കുന്നത് പേര്. അപ്പൊ നമുക്ക് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് സെറ്റ് ആക്കി എടുക്കണം. മസാലയൊക്കെ പറ്റി നല്ല അടിപൊളിയാക്കി സെറ്റ് ആക്കി എടുക്കണം. അപ്പൊ മസാല നമ്മളിവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല ശരിക്കും പിടിക്കണമെങ്കിൽ ഇതെല്ലാം നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാ ഏരിയയിലും നമുക്ക് മസാല ഇറങ്ങാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ അമ്മ ഇത് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ സംഭവം എല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കഴുകി നല്ല വൃത്തിയാക്കി എല്ലാം കട്ട് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ മസാല പറ്റാൻ പോകണം. അപ്പോൾ മസാല എല്ലാം നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങയൊക്കെ നന്നായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഇപ്പം അമ്മ പറയും. 4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, എന്നിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 5 ടീസ്പൂൺ മീറ്റ് മസാല. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നാരങ്ങ. നാരങ്ങ നന്നായിട്ട് പിഴിയണം. അപ്പം നല്ല അട്ടിപ്പൊളിക്കിട്ട് കിണ്ണം കാച്ചി ടേസ്റ്റ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ എന്തുവാ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു കാര്യം വിട്ടുപോയി. ഇതിനകത്ത് ചേർക്കേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മൾ പറയാൻ വിട്ടുപോയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എടുത്ത് പേസ്റ്റാക്കി നന്നായിട്ട് അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് ചേർത്ത് എല്ലാം മിക്സ് ചെയ്ത് എന്നിട്ടാണ് നമ്മൾ ചിക്കൻ്റെ മുകളിൽ പുരട്ടി നമ്മൾ നല്ല സംഭവമാക്കി എടുക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിനകത്തോട്ട് പുരട്ടാൻ പോവുകയാണ്. നമ്മൾ പുരട്ടുന്നതായിരിക്കും. സെറ്റാവാൻ വേണ്ടി നമ്മൾ ഇത് എടുത്ത് 2 മണിക്കൂറത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മണിക്കൂർ, മിനിമം 2 മണിക്കൂറെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണം. മസാലയിൽ ഇറങ്ങി നല്ല സെറ്റായി പിടിച്ച് നല്ല ടേസ്റ്റി ആയി വരാൻ വേണ്ടി. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മളാണെങ്കിൽ നമ്മുടെ ചിക്കൻ ആണെങ്കിൽ ഇവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് എടുത്ത് നോക്കാം. സംഭവമൊക്കെ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്കൊന്ന് എടുത്ത് നോക്കാം. നമ്മുടെ ചിക്കൻ സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് ഫ്രിഡ്ജിലേക്ക് വെച്ചത്. നല്ല മസാല പിടിച്ചതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മളെ കനലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ചിക്കൻ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ് നമ്മുടെ ചിക്കൻ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പൊളിയായിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ട് എന്നൊക്കെ അമ്മ പറയും. അപ്പോൾ അമ്മ ടേസ്റ്റ് ചെയ്യുമ്പോൾ അമ്മ ടേസ്റ്റ് ചെയ്ത് കയ്യിലെടുത്തോളൂ. നമ്മുടെ ചിക്കൻ ഇതാണ്. അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? കൊള്ളാല്ലേ? അപ്പോൾ നമ്മുടെ മിക്സ് എല്ലാം നമ്മൾ നല്ലതായിട്ട് ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്. നല്ല കിഡു ടേസ്റ്റ് ആയിട്ടുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ഞാൻ കഴിക്കുന്നതായിരിക്കും, അത് കാണിക്കുന്നില്ല. എനിക്ക് വായി വെള്ളം വരുന്നുണ്ട്. എനിക്ക് വയറ്റിലൊക്കെ പിടിക്കുന്നു. നിങ്ങൾ ഏതൊക്കെ കാണിക്കുന്നു, പിന്നെ അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ സൂപ്പർ റെഡി ആയിരിക്കുമല്ല, ഒക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ വീഡിയോ നിങ്ങൾക്ക് ചിക്കനല്ല വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.